ഇന്ന് ചെയ്യാൻ പോകുന്നത് തട്ടുകട സ്റ്റൈൽ മടക്ക് ഓംലെറ്റ് ആണ്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് ഇതുപോലെ ഒരു ചെറിയ സവാള, ഒരു 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 കോഴിമുട്ട. നമ്മളെടുത്ത സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളൂ. പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു 5 കറിവേപ്പില, അത് ഓപ്ഷനിലാണ്, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓംലെറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 2 മുട്ടയാണ് എടുത്ത് നമുക്കിതിലേക്ക് പൊട്ടിച്ചു വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നന്നായിട്ട് അത് അടിച്ചെടുക്കണം. മുട്ട നന്നായിട്ട് പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പൊടിയായിട്ട് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഒരല്പം ഉപ്പും കുരുമുളകും ചേർക്കണം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓംലെറ്റിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 കോഴിമുട്ടയാണ് നമ്മൾ നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലെ പതയുന്നവരെ അടിക്കണം. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും കൂടെയുള്ള മിക്സ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഈ മേളിലെല്ലാം നന്നായിട്ടൊന്ന് കുക്കാവണം. തട്ടുകട സ്റ്റൈൽ മടക്ക് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓംലെറ്റ് ആണ് ഇത്. കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് ചീസൊക്കെ ആഡ് ചെയ്യാം. പക്ഷേ ഇത് ഈ ഒരു രീതിയിലാണ് തട്ടുകടയിൽ കിട്ടുന്നത്. തിരിച്ചും മറിച്ചു വിട്ട് നന്നായിട്ട് മുരിച്ചെടുക്കുക. വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു ഓംലെറ്റ് ആണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.